ഹലോ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ മീൻ പിടിക്കാനായിട്ട് വന്നേക്കണേണ്. കഴിഞ്ഞ ദിവസം അമ്മച്ചിയും മോനും ഒക്കെ രണ്ടുപേരും കൂടി വന്നിട്ട് ഇവിടുന്ന് കുറച്ച് ബ്രാലിനെയൊക്കെ പിടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇന്ന് എന്നെയും കൊണ്ട് വന്നേക്കാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ നമുക്ക് ഫസ്റ്റ് ചൂണ്ടയിൽ ഒരു മീൻ അടിച്ചിട്ടുണ്ട്. ഒരു ചെറിയ ബ്രാലാണ് കേട്ടോ. കണ്ട ചെറുതാണ്, പക്ഷെ നമ്മൾ ഫസ്റ്റത്തെ മീനാണ്. അതെ, നമ്മൾ കളയുന്നില്ല. അതെ, ഇത്ര ഉണ്ട്. ഞാനിവിടെ ആദ്യമായിട്ട് വന്നതാണേ. സൂപ്പർ. അമ്മൂനെ ഫസ്റ്റ് വരാല് കാണിച്ചു തരാട്ടോ. നീ പോക്കണ്ട, ഞാൻ പോകാം. സാധനത്തെ നോക്കി ഒരു വേണ്ട, ഞാൻ എത്തിട്ടില്ല. സൈസ് കണ്ട നിങ്ങളിതിന്റെ ഇത്രയും വലിയത് ഫസ്റ്റത്തെ വരാലാണ്. അതെ, നമ്മുടെ അനന്ത് വരുന്നുണ്ട്. അനന്തുമാണ് നമുക്ക് സ്ഥലമൊക്കെ കാണിച്ചു തന്നെ കേട്ടാ. അപ്പൊ ഇത് ഫസ്റ്റത്തെ മീനാണ് നമ്മുടെ. ഒരു 3/4 കിലോ ഉണ്ടാവും എന്തായാലും. അതെ, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടാ. ഞാൻ അറിഞ്ഞു പോലും ഇല്ല ഇത് അടിച്ചത്. ഭയങ്കര സന്തോഷം. സാരല്ല, നമുക്ക് ഉപ്പോളം ഉണ്ട് ചെയ്യല്ലേ. അപ്പോൾ അതേ വിഷ്ണുവിന് അടുത്ത മീനും കിട്ടിയിട്ടുണ്ട്. ഇത് ദേ രണ്ടിനേലും നടുക്ക് നിൽക്കണ ഒരു സൈസാട്ടാ. അപ്പോൾ ദേ ഇവിടെ നിന്ന് അടിച്ച് നമ്മൾ കുറച്ച് നേരമായിട്ട് മീൻ അങ്ങനെ അടിക്കണ്ടായിരുന്നില്ല. ഇപ്പോൾ ദേ കുറേ കഴിഞ്ഞപ്പോൾ കിട്ടി. കറൂപ്പുണ്ട്, ബ്രാലുണ്ട്, പിലോപ്പിയൊക്കെ ഉണ്ട്. അപ്പം ഞാനൊരു കുഞ്ഞ് ചെറിയ ചൂണ്ടയായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ചെമ്മീനാണ് ഇരയിട്ടത്. പക്ഷെ ചെമ്മീനിൽ കൊത്തണ്ടായിരുന്നില്ല. അപ്പം അനന്ത് പറയണ്ടായിരുന്നു ഞാഞ്ഞൂളിട്ടാലേ കൊത്തുള്ളൂ ചിലപ്പോൾ എന്ന് പറയണ്ടായിരുന്നു. ചെമ്മീനിൽ എനിക്ക് കിട്ടിയില്ല അങ്ങനെയൊന്നും അതിൽ. പിന്നെ നമ്മളിങ്ങനെ കാസ്റ്റ് ചെയ്തുകൊണ്ട് മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വന്നപ്പോഴത്തേക്കും ഭയങ്കര മഴയായിരുന്നു. മഴയത്ത് മീൻ വെട്ടണതൊന്നും അങ്ങനെ കാണുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതേ തലേ ദിവസവും പിറ്റേ ദിവസമൊക്കെ മഴ ആയതുകൊണ്ട് നമ്മുടെ വീടിൻ്റെ സൈഡിലുള്ള പാടത്തും വെള്ളം പൊങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വൈകുന്നേരം ആ പാടത്ത് പോയിട്ട് ഇട്ട് നോക്കാമല്ലോ എന്ന് പറഞ്ഞാൽ ഞാനും വിഷ്ണുവിനും കൂടി ചൂണ്ടയെടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്നതേ ഉള്ളൂ, വന്ന് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണേ ഉള്ളൂ കേട്ടോ. ഇത് നമ്മുടെ പുതിയ ഫ്രോഗാണ്, നമ്മൾ മേടിച്ച പുതിയതാണ്. അപ്പോൾ അതേ ഞങ്ങൾ അങ്ങനെ രണ്ടുപേരും കൂടി അവിടെ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. അവിടെ വേറെ അപ്പുറത്തെ സൈഡിൽ ചേട്ടന്മാരൊക്കെ ഇട്ടുകൊണ്ടിരിപ്പുണ്ടായി. അവർക്ക് ഒരുപാട് മീൻ കിട്ടുന്നുണ്ടായി. ചെറുതാടി വല്ല ചെറുതെടുത്തിട്ട് ഒന്നുമില്ല. ഇത്രയാളും ഉള്ളൂ ഇവിടെ. നമുക്ക് ഇറങ്ങാം. കഴിഞ്ഞ ദിവസം ഒന്നും നമ്മൾ ഇറങ്ങിയില്ല, അട്ട കടിക്കുമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇപ്രാവശ്യം വിഷ്ണുവിനെ എന്ത് പറഞ്ഞാലും ഞാൻ ഇറങ്ങുമെന്നും പറഞ്ഞിട്ട് പോന്നേക്കണേ. നേരത്തെ ഒരു കുഞ്ഞിതായതുകൊണ്ട് നമുക്കത് കിട്ടിയില്ല. അട്ട കയറി കലയിൽ അവിടെ ഇവിടെയൊക്കെ 2-3 പേരൊക്കെ ഉണ്ട് കേട്ടോ.
അവരങ്ങനെ ഇറങ്ങി പോരാടി ഇറങ്ങി പോണതാണ്. പക്ഷെ അവരവിടെ വരുമ്പോൾ മീനെല്ലാം കൂടി അപ്പോൾ ഇത് ഒറ്റ ദിവസത്തെ വീഡിയോ അല്ല, 2-3 ദിവസത്തെ വീഡിയോ ആയിട്ടാണ് ഞാൻ എഡിറ്റ് ചെയ്ത് ഒറ്റ വീഡിയോ ആക്കിയത്. അപ്പോൾ അതേ അലനും ഹരിപ്പും കൂടി വന്നിട്ടുണ്ട്. അവർ വീട്ടിൽ വെറുതെ ഇരിക്കില്ലേ, അപ്പോൾ ഞങ്ങൾ വരാമെന്നും പറഞ്ഞുകൊണ്ട് ചൂണ്ടിടാൻ പോകണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങളും വരാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി വണ്ടി എടുത്ത് ഇറങ്ങിയതാണ്. ഹരിപ്പും അലനും കൂടി അങ്ങനെ ഇവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചൂണ്ടിടണമെന്ന് പറഞ്ഞപ്പോൾ അവൾ വൈകുന്നേരം വരാമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി എത്തിയിട്ടുണ്ട്. അലൻ അവിടെ നിന്ന് കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അലന് ഞാൻ പഠിപ്പിച്ചൊക്കെ കൊടുത്തു. അപ്പോൾ അലൻ്റെ അവിടെ കാസ്റ്റ് ചെയ്യുന്നു അവൻ്റെ വീഡിയോ കണ്ട. അമ്മച്ചി ഇതേ ഇല്ലേ, ഇത് അപ്പുറത്ത് നിൽപ്പുണ്ട്. ഇങ്ങോട്ട് നടന്ന് വരുന്നുണ്ട്. ഇപ്പം ഈ അമ്മച്ചിക്ക് മീൻ അടിച്ചിട്ടുണ്ട്. ഇഷേട്ടാ എത്ര മീൻ അടിച്ചു? നമുക്ക് 3 മീൻ ഇപ്പോൾ ഇവിടെ നിന്ന് അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ടിട്ടുണ്ടാവും ഞങ്ങൾക്ക് കിട്ടിയ മീനുകളെല്ലാം കൂടി. അപ്പോൾ നമുക്ക് അത്രയും മീൻ ഈ 2-3 ദിവസത്തിനുള്ളിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ ആൾക്കാർ ആരെങ്കിലും കാണുന്നുണ്ടാണെങ്കിൽ അവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വേഗം വരാം. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ, സീ യു.